ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മിന്നൂസ് മഹൽ. ഞാനിന്നിവിടെ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനാബിൾ ചെയ്യുക. ഇതൊന്ന് റെഡിയാക്കാനായിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇളം ചൂടുള്ള 1 കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂണ് ഈസ്റ്റും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു 10 മിനിറ്റ് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഈ ഒരു ടൈം കൊണ്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഫില്ലിങ്ങിനുള്ള ഗ്രേവി ആവശ്യമുണ്ട്. അതൊന്ന് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഒരു 3-4 തവണ വിസിൽ വരുന്നത് വരെ വേവിച്ചെടുത്തിട്ടുള്ളതാണ്. നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാന് വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ചൂടായി വരുന്ന ടൈമിൽ ഇതിലേക്ക് 2 വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചാണ് ഇതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഈ ഒരു ടൈമിൽ ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ 1 ടീസ്പൂണ് വെളുത്തുള്ളി ചതച്ചതും 1 ടീസ്പൂണ് ഇഞ്ചിയുടെ പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് കരിവേപ്പില അരിഞ്ഞും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു പച്ച മണം മാറുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കാം. ഇപ്പോൾ നല്ല രീതിയിൽ വാടി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂണ് ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ ഒരു ടൈമിൽ ഇതിലേക്ക് ഒട്ടും പുളിയില്ലാത്ത 1 ടേബിൾ സ്പൂണ് തൈരും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ പുളിയുള്ള തൈരൊക്കെ ആണെങ്കിൽ ഒരു 1/2 ടേബിൾ സ്പൂണ് ഒഴിച്ചാൽ മതിയാകും. ഈ ഒരു ടൈമിൽ ഇതിലേക്ക് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ച ബീഫും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇവിടെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് റെഡിയായി വരുന്ന ടൈമിൽ 1 ടീസ്പൂണ് സോയാ സോസും ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതിയാകും. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആകുന്നത് വരെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫില്ലിങ്ങിനുള്ള ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഒന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള മാവ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു 1/4 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാലിൻ്റെയും ഈസ്റ്റിൻ്റെയും കൂടെ മിക്സ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമുക്കൊരു ചപ്പാത്തിയുടെ ഒക്കെ ഒരു പരുവത്തിന് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഈ ഒരു രീതിയിലാണ് നമുക്കിത് കുഴച്ചെടുക്കേണ്ടത്. നല്ല സോഫ്റ്റായിട്ടിത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഓയിലും കൂടെ വെച്ചിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒരു നനഞ്ഞ തോർത്ത് ടൈറ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് കനമുള്ള എന്തെങ്കിലും ഒരു പാത്രം കൂടെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഏകദേശം 1 മണിക്കൂർ ടൈം നമുക്ക് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. 1 മണിക്കൂർ ടൈം കഴിഞ്ഞതിന് ശേഷം എടുത്ത് നോക്കിയിട്ടുള്ളതാണ്. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതുപോലെ പൊങ്ങി വരുന്ന ടൈമിൽ സൈഡിലൊന്നും ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നേരത്തെ ഓയിൽ ഒഴിച്ചു കൊടുത്തത്.
എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. നമുക്ക് തിണ്ടിൽ വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ച് കൊടുത്തതിന് ശേഷം പത്തിരിക്കൊക്കെ ഒന്ന് പീട്ടുണ്ടാക്കുന്നത് പോലെ ഒന്ന് പരത്തിയിട്ട് പീട്ടുണ്ടാക്കി കൊടുക്കാം. ഞാനിപ്പോൾ ഏകദേശം ഈ ഒരു മാവ് കൊണ്ട് ഒരു 5-6 പീട്ടുണ്ടാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതുപോലൊരു പത്തിരിക്കല്ലിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഈ ഒരു വലുപ്പത്തിൽ നമുക്കിതൊന്ന് പരത്തിയെടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നനവൊന്നും ഇല്ലാത്തൊരു പാത്രത്തിലേക്ക് വേണം മാറ്റി കൊടുക്കാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ അടിയിൽ ഒട്ടിപ്പിടിക്കും. നമുക്ക് വേറൊരു ഉരുളയും കൂടെ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. ആ പരത്തിയത് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് ബട്ടറോ നെയ്യോ ഒന്ന് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നെയ്യാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ രണ്ടാമത് പരത്തിയ അതും കൂടെ വെച്ച് കൊടുക്കാം. ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ ലാസ്റ്റ് ലെയറും കൂടെ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ പൊടിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് അത് മൊത്തത്തിലൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതുപോലെ എല്ലാം കൂടെ ഒന്ന് പരത്തിയെടുക്കാം. എല്ലാം കൂടെ ഈ ഒരു വലുപ്പത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലുള്ള കട്ടറോ അല്ലെങ്കിൽ കത്തിയൊക്കെ വെച്ചിട്ട് ഒന്ന് ഷേപ്പാക്കി എടുക്കാം. എന്നിട്ട് ഈ രീതിയിലൊന്ന് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് മുഴുവൻ നമ്മൾ ഈ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ എടുത്ത ഒരു പത്തിരിക്കല്ലിലേക്ക് ഓരോ പീസായിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ശേഷം പൊടിയൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് പരത്തി കൊടുക്കുക അതിൻ്റെ മുകളിലായിട്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ബീഫിൻ്റെ ഗ്രേവി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ രീതിയിൽ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഇതിൻ്റെ ഫില്ലിംഗ് ഒന്നും പുറത്ത് വരാത്ത രീതിയിൽ ഇതിൻ്റെ സൈഡൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ബാക്കിയുള്ളത് മുഴുവൻ ഇതുപോലെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇത് മുഴുവനും നമ്മൾ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു മുട്ടയും അതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താണ് അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു 5 മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് അടച്ചു വെക്കാം. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് തന്നെ നന്നായിട്ടൊന്ന് ഇതിൻ്റെ ഉള്ളൊന്ന് ചൂടാവാനായിട്ട് വെക്കാം. അപ്പോൾ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതുപോലുള്ള എന്തെങ്കിലും പാത്രം എടുത്തിട്ടൊന്ന് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് എണ്ണ തടവി ഒരു തട്ടാണ്, അതും കൂടെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചത് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം.
അപ്പോൾ മുഴുവൻ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുൾ ഫ്ലെയിമിലിട്ടിട്ടാണിത് റെഡിയാക്കി എടുക്കുന്നത്. ഇപ്പോൾ മൂടി വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് കനത്തിന് വേണ്ടിയിട്ട് ഇതുപോലൊരു ചെറിയ ഉരൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ചെറുതായിട്ടൊന്ന് റെഡി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു ടൈമിൽ നമ്മൾ നേരത്തെ തേച്ച് കൊടുത്ത അതേ മുട്ടി നെയ്യും തന്നെ ഒന്നും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ നന്നായിട്ടൊന്ന് നേരത്തെ പോലെ തന്നെ അടച്ച് വെച്ച് ഒരു 15 മിനിറ്റും കൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളെ ഈ സ്നാക്ക് നല്ല രീതിയിൽ തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിൽ നിന്നൊന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല അടിപൊളിയൊരു സ്നാക്കാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.